ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു മേക്ക് ഇറ്റ് ഈസി ചാനൽ. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ചേന ഉരുളക്കിഴങ്ങിട്ട് വറുത്തരച്ചൊരു കറിയാണ്. തേങ്ങ വറുത്തരച്ചിട്ടുള്ള ഒരു കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ടൊരു കഷ്ണം ചേന എടുത്തിട്ടുണ്ട്, ഒരു ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് എടുക്കുക. ചേനയും ഉരുളക്കിഴങ്ങും തൊലിയൊക്കെ കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളായിട്ട് നുറുക്കിയെടുക്കുക. കഷ്ണങ്ങളെല്ലാം ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാത്രത്തിൽ വെള്ളമൊഴിച്ച് വേവിച്ചെടുക്കാം. കറിയിലേക്ക് ലേശം മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും കൂടി ചേർത്ത് അടച്ചു വെച്ച് നന്നായിട്ട് വേവിച്ചെടുക്കുക. കഷ്ണത്തിൻ്റെ അളവ് അനുസരിച്ച് നമ്മൾ തേങ്ങ എടുക്കുക. ഇതിലേക്ക് ഒരു അരമുറി തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് വറുത്തെടുക്കാം. അതിനായിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ച് നമുക്കതിലേക്ക് ഈ തേങ്ങയെല്ലാം ഇട്ട് കൊടുക്കാം. മസാലകളെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1 സ്പൂണോളം പെരുംജീരകം, 2-3 കഷ്ണം പട്ട, 3 കഷ്ണം ഗ്രാമ്പു, ഒരു ചെറിയ കഷ്ണം തക്കോലം, ഇതെല്ലാം ചേർത്ത് നന്നായിട്ട് വീണ്ടും വറുത്തെടുക്കുക. കറിവേപ്പില ഉണ്ടെങ്കിൽ ഈ സമയത്ത് 1-2 കറിവേപ്പില ചേർക്കുന്നത് വളരെ നല്ലതാണ്. ഇനി ഇതെല്ലാം നന്നായിട്ട് ഒന്നുകൂടി വറുത്തെടുക്കുക. കഷ്ണങ്ങളെല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് അത് ഗ്യാസ് ഓഫ് ചെയ്ത് അടച്ചു തന്നെ വയ്ക്കാം. തേങ്ങയെല്ലാം നന്നായിട്ട് വറന്നു വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു 1 സ്പൂണോളം മഞ്ഞൾപ്പൊടി, എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി ഞാനൊരു 3/4 സ്പൂണാണ് ഇടുന്നുള്ളൂ. വളരെ കുറച്ച് മാത്രം മല്ലിപ്പൊടി, ഇത്രയും ചേർത്ത് നന്നായിട്ട് വീണ്ടും ഒന്ന് ചൂടാക്കിയെടുക്കുക. തേങ്ങയെല്ലാം നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കത് തണുക്കുന്നത് വരെ മാറ്റി വയ്ക്കാം. തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. വറുത്ത് വെച്ചിട്ടുള്ള തേങ്ങ നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് വെള്ളം ചേർക്കാതെ അരച്ചെടുക്കുക. തേങ്ങ വെള്ളം ചേർക്കാതെ അരിഞ്ഞു വന്നില്ലെങ്കിൽ നമുക്ക് കുറച്ച് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് വറന്നിട്ടില്ലെങ്കിൽ നമുക്കിങ്ങനെ അരച്ചെടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് അരച്ചെടുക്കാം. വേവിച്ച് വെച്ചിട്ടുള്ള ചേനയും ഉരുളക്കിഴങ്ങും കഷ്ണത്തിലേക്ക് നമ്മൾ അരച്ച് വെച്ച് അരപ്പ് ചേർക്കാം. വെള്ളം ചേർത്ത് അരയ്ക്കുമ്പോൾ ലേശം കളറ് മാറും. അപ്പോൾ ഒരു ഡാർക്ക് കളറ് വരില്ല. അരപ്പ് ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ജാറ് കൂടി കഴുകി കുറച്ച് വെള്ളം കൂടി ചേർക്കുക. നന്നായിട്ട് ഇളക്കി ഒന്ന് തിളപ്പിച്ചെടുക്കുക. ചെറുതായിട്ടൊന്ന് തള വരുന്നത് വരെ ചൂടാക്കുക. കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് കടുക് താളിച്ച് ചേർക്കാം. കറിയിലേക്ക് കടുക് വറുത്ത് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഡിഷാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. താങ്ക് യു ഫോർ വാച്ചിങ്.